അപ്പോൾ ഇന്ന് എൻ്റെ ഫ്ലൈറ്റിൽ വെച്ചിട്ടുണ്ടായ ഒരു കുട്ടി എക്സ്പീരിയൻസ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് നമ്മുടെ ലൈഫിൽ വളരെ പ്രിഷ്യസ് ആയിട്ടുള്ള ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? അതിപ്പോൾ ഒരു കുഞ്ഞ് ചോക്ലേറ്റ് ആണെങ്കിലും നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും സ്പെഷ്യലായിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞു തരുമ്പോൾ നമുക്ക് ഭയങ്കര മെമ്മറബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ഫ്ലൈറ്റിൽ ഒരു കുഞ്ഞു കുട്ടി കേട്ടോ, ഞാൻ സർവീസ് ഒക്കെ ചെയ്യുന്ന ടൈമിൽ ഞാൻ കണ്ടിരുന്ന ആളിങ്ങനെ ബീഡ്സ് ഒക്കെ വെച്ചിട്ട് ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ സർവീസ് എല്ലാം കഴിഞ്ഞ് ഗാലറിയിൽ വന്നിരിക്കുന്ന ടൈമിൽ ആ കുട്ടി എൻ്റെ അടുത്ത് വന്നിട്ട് ഇതാ ഇങ്ങനെ ഒരു കുട്ടി സാധനം എനിക്ക് ഉണ്ടാക്കി തന്നു കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചത് എന്തിനാ എനിക്ക് തരുന്നത്, വേറെ ആർക്കും കൊടുത്തൂല കേട്ടോ. അപ്പോൾ ആൾ പറഞ്ഞു ബിക്കോസ് യു ലുക്ക് സോ ബ്യൂട്ടിഫുൾ എന്ന്. അപ്പോൾ ഞാൻ എന്നും പെട്ടെന്ന് ഷോക്കായിപ്പോയി. ആദ്യമായിട്ടായിട്ട് എനിക്ക് ഒരാൾ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് പറഞ്ഞിട്ട് ഇങ്ങനെ ഫ്ലൈറ്റിലൊക്കെ വെച്ച് തരുന്നത്. സോ ഷീ ആക്ച്വലി മേഡ് മൈ ഡേ. എന്താണെങ്കിലും നമുക്ക് കുട്ടി കുട്ടി ഗിഫ്റ്റ് ആണെങ്കിൽ പോലും നമുക്ക് വളരെ മെമ്മറബിൾ ആക്കുന്ന ഒരുപാട് എക്സ്പീരിയൻസുകൾ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.